ശശിയണ്ണ എന്ന് പറഞ്ഞാൽ 100 നാവായിരുന്നു കവിതയ്ക്ക്. ആ പേട്ടി ശശിയണ്ണൻ വന്നിട്ട് രാവിലെ എന്റെ മുള്ളാത്ത എല്ലാം കൂടെ വന്ന് വെട്ടിക്കളഞ്ഞേക്കുന്നു. വാഴ മുള്ളാത്ത എല്ലാം കൂടി വെട്ടിക്കളഞ്ഞേക്കുക. ആ പുള്ളിക്കാരന്റെ കുളത്തിലെ മീനെല്ലാം കൂടെ ചത്തുപോകുന്നു. അതും കവിതയ്ക്ക് കുറ്റം. പാവം പിടിച്ച തൊഴിലുറപ്പ് പെണ്ണുങ്ങളെല്ലാം കൂടെ അഹോരാത്രം പണിയെടുത്ത് മഴക്കുഴി കൊഴിച്ചതെല്ലാം കൂടി ഒരു കുഴിയാക്കിയിട്ട് അതിനകത്ത് നീല ടാർപ്പായി ഇട്ടിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് മീനെ വളർത്തിക്കൊണ്ടിരിക്കും അങ്ങേര്. അതിന് കുഴപ്പമൊന്നുമില്ല. അതിനകത്തെല്ലാം വെള്ളം കെട്ടിക്കിടന്ന് കൊതുക് പെരുക്കിക്കൊണ്ടിരിക്കുക. ആ പാവം പിടിച്ച ആ പൂവ് മോസ്കിറ്റോ കുത്തിയിട്ട് പൊളയുക കിടന്നത്. അതിനകത്ത് പൊളയുക കിടന്നത്. അതിന് കവിതയാണെങ്കിൽ ആ മീനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊതുക് നശിച്ചു പോകാനും വേണ്ടിയിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്നിടത്ത് നമ്മൾ മണ്ണെണ്ണ തളിച്ചാൽ മതി. അപ്പം കൊതുകൊന്നും വരത്തില്ല. അതിന് ഇച്ചിരി മണ്ണെണ്ണ കൊണ്ട് തളിച്ചതാ. ശശിനും പറയുക ഞാൻ ആ മീനെ കൊന്ന മണ്ണെണ്ണ തളിച്ചു. മീൻ ചത്തത് മണ്ണെണ്ണ തളിച്ചിട്ടൊന്നുമല്ല. ഡെങ്കിപ്പനി വന്ന മീൻ ചത്തത് കൊതു കുത്തിയിട്ട്. ഇങ്ങനെ വലിയ ആള് കളിച്ചുണ്ടല്ലോ. എന്റെ ഒറ്റ ഒരു ഇടിക്കില്ലല്ലോ അയാളെ. എന്റെ ഒരൊറ്റ ഇടിക്ക്. ഇതേ കുഴവി പിടിച്ചുണ്ടാക്കിയ മസില. ജോലി ജിമ്മിൽ പോകാതെ അറിയാവോ?